ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ചിക്കൻ പോപ്കോണിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതിനാദ്യം തന്നെ എല്ലില്ലാത്ത കുറച്ച് ചിക്കൻ പീസ് വേണം, നല്ല ചെറുതായിട്ട് അരിഞ്ഞത്. ഏകദേശം ഒരു 200 ഗ്രാം കാണും. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഏകദേശം 1 കപ്പെങ്കിലും തൈരും വേണം. ഇത് നന്നായിട്ട് മിക്സാക്കുക. നന്നായിട്ട് മിക്സാക്കിയിട്ട് നമുക്ക് 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 1 മണിക്കൂറിന് ശേഷം 1 കപ്പ് മൈദപ്പൊടി വേണം, 1 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, കുറച്ച് മുളക് പൊടി എരിവിനനുസരിച്ച് ചേർക്കാം, 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കുരുമുളക് പൊടി കുറച്ച്, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കുക. നന്നായിട്ട് മിക്സാക്കിയിട്ട് നമ്മുടെ ഓരോ ചിക്കൻ പീസ് ഇതിനകത്ത് നന്നായിട്ട് മുക്കിയെടുക്കുക. അങ്ങനെ എല്ലാ ചിക്കൻ പീസും ഞാനിവിടെ ആ പൊടിയിൽ മിക്സാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടാവുന്ന. എന്നിട്ട് നമുക്കിനി അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനൊരു പാത്രം വെച്ചു, കുറച്ച് ഓയിൽ ഒഴിച്ചു. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചേക്കുന്നത്. ഇതിൻ്റെ ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ട്, നമുക്കിനി അത് മറിച്ചിട്ട് ഫ്രൈ ചെയ്യാം. ഇങ്ങനെ 2 സൈഡും നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി അതൊരു ബൗളിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ ചിക്കൻ പോപ്കോൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, സൂപ്പറാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.